Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് OnePlus Bullets Wireless V2യുടെ. ഇതിനെ നമ്മൾ ഡിഫറെൻറ്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്, അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സംസാരിക്കാം ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ ബാക്കിയെല്ലാം സംസാരിക്കാം. അന്നപ്പോൾ ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ ഈ സിനാരിയോ ഇവിടെയാണ്. അത് കാരണം കേൾക്കാൻ പറ്റും. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട്, പക്ഷേ ഈ സിനാരിയോയിൽ നിങ്ങളുടെ മൈക്ക് കുറച്ച് കൂടുതലാണ്. അത് കാരണം ഇതിൻ്റെ മൈക്ക് ഇവിടെയാണ്. അത് കാരണം നിങ്ങൾക്ക് എന്ത് വെച്ചാൽ കേൾക്കാൻ പറ്റും. ഇപ്പൊ നമ്മള് ഹെൽമെറ്റ് ക്ലോസ് ചെയ്ത് നോക്കാം. ഇപ്പൊ ക്ലോസ് ചെയ്യുമ്പോൾ മൈക്ക് ഇവിടെയാണ്. അത് കാരണം വിൻഡ് ഇതിൽ ഹിറ്റ് ചെയ്യും. പക്ഷെ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്, അത് കാരണം ചിലപ്പം വിൻഡ് സൗണ്ട് കുറച്ച് കുറയും. പിന്നെ ഹെൽമെറ്റ് ഇട്ട് സംസാരിക്കുമ്പോൾ ഇതിനകത്ത് ഒരു എക്കോ ക്രിയേറ്റ് ആവും. ആ എക്കോ ചിലപ്പോൾ നമ്മളുടെ ഒച്ച നല്ലപോലെ കേൾക്കാൻ സാധിക്കും. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റും. എന്നാ എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ വെള്ളത്തിൻ്റെ അടുത്താണെങ്കിൽ ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്, ഒത്തിരി വെള്ളത്തിൻ്റെ ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ട്രാഫിക് സിറ്റുവേഷനിലാണെങ്കിൽ, ഇപ്പം ഇവിടെ ഒത്തിരി ട്രാഫിക് ആണ്. ഇവിടെ ഇപ്പം ട്രാഫിക് ജാം ഒക്കെ ആവുന്നുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. സീസൺ മോളിൻ്റെ അകത്ത് ഒത്തിരി ഉണ്ട്. ഇവിടെ എന്തോ പ്രോഗ്രാം ആവുന്നുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ കാരണം ഒത്തിരി ലൗഡ് സ്പീക്കറിൻ്റെ ഒച്ച, പിന്നെ എന്തോ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ആവുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫുഡ് മോളിലാണെങ്കിൽ ഇവിടെ ഇപ്പം ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നു. ആൻഡ് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിംഗ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമുക്ക് സംസാരിക്കാം എൻ്റെ എന്തായിരുന്നു എക്സ്പീരിയൻസ്. സോ ബേസിക്കലി വിൻഡ് സിനാരിയോ ഇതിന് വേണ്ടി നല്ലതല്ല. കാരണം ഇതിൻ്റെ മൈക്ക് ഇപ്പം ഇവിടെയാണ്. ആദ്യത്തെ ഇപ്പം ഇതിടുമ്പം ഇപ്പം മൈക്ക് ഇവിടെയാണ്. ഇതിൻ്റെ ആദ്യത്തെ ഇയർഫോൺസിലൊക്കെ മൈക്ക് വയറിലായിരുന്നു. ഇപ്പം ആദ്യമൊക്കെ ഇങ്ങനെ ഇടുമ്പം ഇവിടെയാണ്. അത് കാരണം വായിൻ്റെ ഒത്തിരി അടുത്തായിരുന്നു. പിന്നെ ഹെൽമെറ്റ് ഇടുമ്പം അത് ഹെൽമെറ്റിൻ്റെ അകത്താണ്. അത് കാരണം വിൻഡ് സൗണ്ട് അത്ര പ്രോബ്ലം അല്ലായിരുന്നു. ഇപ്പം വിൻഡ് സൗണ്ട് എന്ത് സിനാരിയോ ആണെങ്കിലും, ഹെൽമെറ്റ് ഇട്ടിട്ടാണോ ഇല്ലാതെയാണോ എന്താണെങ്കിലും ഒത്തിരി പ്രോബ്ലമാണ്. സ്പെഷ്യലി ഹെൽമെറ്റ് ക്ലോസ് ചെയ്താൽ എക്കോ ക്രിയേറ്റ് ആയിട്ട് ഇതിൽ ഹിറ്റ് ചെയ്യുന്നു. പിന്നെ വിൻഡ് ഹിറ്റ് ചെയ്യുന്നു. അത് ഒത്തിരി ഒരു നല്ല സൗണ്ട് അല്ലായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം ഇതിൻ്റെ പ്രീവിയസ് വേർഷൻ, ഇതിൻ്റെ സി ബേസ് എഡിഷൻ ബൈക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു നല്ല ഇയർഫോൺ ആയിരുന്നു. ഇപ്പം ഇത് ബൈക്കിങ്ങിന് വേണ്ടി നല്ല ഇയർഫോൺ അല്ല, അത് ഓർമ്മ വയ്ക്കണം. ഇത് വേണമെങ്കിൽ ജാക്കറ്റൊക്കെ ഇട്ടാൽ എന്നാൽ ഇതൊരു ഓക്കെയാണ്. കാരണം ഇത് ജാക്കറ്റിൻ്റെ അകത്ത് തന്നെ ഇടാം. എന്നാൽ മൈക്കിൽ ഡയറക്റ്റ്ലി കാറ്റിടിക്കില്ലെങ്കിൽ മൈക്കിൻ്റെ സൗണ്ട് ഓക്കെ ആയിരിക്കും. പക്ഷേ എന്നാലും പ്രീവിയസ് വെർഷൻ്റെ അത്ര നല്ല അല്ലായിരിക്കും. ഞാൻ പ്രീവിയസ് വെർഷൻ്റെയും വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. ഇപ്പം വെള്ളത്തിൻ്റെ സൗണ്ട് ഒരു പ്രോബ്ലം അല്ലായിരുന്നു. പിന്നെ ട്രാഫിക്കിൻ്റെ സൗണ്ട് കുറച്ച് പ്രോബ്ലം ആയിരുന്നു. കാരണം ഇത് കാറൊക്കെ എൻ്റെ ഹോണിൻ്റെ സൗണ്ടൊക്കെ ഒത്തിരി ഇതിനകത്ത് വരുന്നുണ്ടായിരുന്നു. അത് ഓർമ്മ വയ്ക്കണം. ബാക്കി സൗണ്ട് സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൽ ഇപ്പം ബേസ് ഉള്ള ഇയർഫോണാണ്. പ്രീവിയസ് ഇയർഫോൺസിലൊക്കെ നമ്മളുടെ സി എഡിഷൻ ഉണ്ടായിരുന്നു, പിന്നെ സി ബേസ് എഡിഷൻ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾക്ക് Z2 എഡിഷൻ ഉണ്ട്. ഇതിൽ ബേസ് എഡിഷൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൽ തന്നെ അവർ സെയിം ബേസ് ഇട്ടിട്ടുണ്ട്. ഇപ്പം സൗണ്ട് സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഇത് ഒത്തിരി ബേസ് ഉള്ള ഇയർഫോൺ അല്ല, എല്ലാത്തിനും നല്ല ബാലൻസ് ഉണ്ട്. പിന്നെ ബേസ് കുറച്ച് എംഫസൈസ് ആണ്. അത് കാരണം പാട്ടൊക്കെ കേൾക്കുമ്പം ഇതിൻ്റെ ഒരു പ്രോബ്ലമില്ല, ഒരു ഇഷ്യൂ ഇല്ല. പക്ഷേ നോയ്സ് ഐസൊലേഷൻ ഇതിൻ്റെ അത്ര നല്ലതല്ല. കാരണം ഇതിൻ്റെ ഷേപ്പ് ഇപ്പോഴും ഇങ്ങനത്തെയാണ്.
ഈ ഷേപ്പ് എനിക്ക് അത്ര ഒരു ഇഷ്ടമില്ല, പക്ഷേ ഓക്കെയാണ്. ഈ പ്രൈസ് 2000 റുപ്പീസിൻ്റെ പ്രൈസിന് വേണ്ടിയിട്ട് നല്ലതാണ്. കാരണം പ്രീവിയസ് ഇയർഫോൺ നോക്കിയാലും അതിൻ്റെയും ഷേപ്പ് സിമിലറാണ്. ഇപ്പം ഇതിന് നോക്കിയാൽ സിമിലറാണ്. ഈ 3 ഇയർഫോണിൻ്റെ സി ബേസ്, Z2 എല്ലാത്തിൻ്റെ പ്രൈസ് 2000 ആണ്. അത് കാരണം നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതാണ് ബെറ്റർ ഇയർഫോൺ. എന്നത്രേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. സെയിം വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. എൻ്റെ വേറെ 2 ചാനലുമുണ്ട്. എന്നത്രേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.